വെൽക്കം ടു വരാന റൈസ് മലയാളം യൂട്യൂബ് ചാനൽ. എൻ്റെ പേര് അതുല്യ. സോ നമ്മളിന്ന് SSC റെയിൽവേ റീസണിങ്ങിൻ്റെ ഒരു സ്പീഡ് മോക്ക് സെഷനാണ് പോകുന്നത്. ഇത്രയും നാൾ ചോദിച്ചിട്ടുള്ള പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസ് എല്ലാം കൂടെ ചേർത്തിട്ടുള്ളൊരു സ്പീഡ് മോക്കാണ് നമ്മൾ പോകുന്നത്. റെയിൽവേ അതേപോലെ തന്നെ SSC CGL CPO ഇപ്പോൾ എക്സാംസിൻ്റെ ഒരു നിര തന്നെയുണ്ട്. ഈ ഇലക്ഷൻ കഴിയുമ്പോഴത്തേന് കുറേ എക്സാംസുകൾ നമുക്ക് വന്നിരിക്കുകയാണ്. ഫേസ് 12 ഒക്കെ നോട്ടിഫിക്കേഷൻ എക്സ്റ്റെൻഡ് ആയിട്ടുണ്ട്. സോ അതിൻ്റെ എല്ലാ എക്സാംസ് ഇനി ഒരു ഏപ്രിൽ കഴിഞ്ഞ് അല്ലെങ്കിൽ ഒരു ജൂൺ ആകുമ്പോഴത്തേനും സ്റ്റാർട്ട് ചെയ്യും. സോ അതിന് വേണ്ടിയിട്ട് നമുക്ക് പ്രിപ്പയർ ചെയ്യാൻ വേണ്ടി ഓരോ ക്വസ്റ്റ്യനും 30 സെക്കൻഡ് വെച്ചിട്ട് നമ്മൾ ഓരോ ക്വസ്റ്റ്യൻസ് ആയിട്ട് പോവുകയാണ്. സോ നമുക്ക് ഫസ്റ്റ് ക്വസ്റ്റ്യനിലേക്ക് പോകാം. ഫസ്റ്റ് ക്വസ്റ്റ്യൻ എന്ന് പറഞ്ഞാൽ ഒരു കോഡിംഗ് ഡീകോഡിംഗ് ക്വസ്റ്റ്യൻ ആണ്. സോ നമുക്കത് ചെയ്യാം. 30 സെക്കൻഡ് ടൈം തരാം. നിങ്ങൾ ജസ്റ്റ് ഒന്ന് ചെയ്ത് നോക്കും. സോ ഇവിടെ നോക്കുകയാണെങ്കിൽ ഇതൊരു കോഡിംഗ് ഡീകോഡിംഗ് ക്വസ്റ്റ്യൻ ആണ്. ഇത് ചെയ്യുമ്പോൾ നോക്കുക, CLAP എന്ന് പറഞ്ഞ കോഡ് അടുത്തതെന്ന് വെച്ചാൽ HLVP, ദെൻ HQVK ആൻഡ് MQQK എന്നാണ് വന്നേക്കുന്നത്. സോ ഇവിടെ നോക്കുകയാണെങ്കിൽ നമ്മൾ ഓരോ ഇതും ചെയ്ത് നോക്കുമ്പോൾ എന്താണ് ഇവിടെ C ആൻഡ് H ഇവിടെ നോക്കുമ്പോൾ ഇവിടെ എത്രയാണ് +5 വന്നേക്കുന്നത് അല്ലേ. സോ ഇവിടെ ഒരു +5 ആഡ് ചെയ്തേക്കുന്നു. ഇവിടെ നോക്കുമ്പോൾ ചേഞ്ച് ഒന്നുമില്ല, സെയിം തന്നെയാണ്, സെയിം തന്നെ വന്നേക്കുന്നു. അടുത്ത നോക്കുക AV ആകുന്നത് എന്ന് വെച്ചാൽ എന്താണ് -5 ആണ്. ദാറ്റ് ഈസ് -5 ആണ്. എയിൽ നിന്ന് 5 കുറയ്ക്കുമ്പോഴാണ് V ആകുന്നത്. അടുത്ത നോക്കുവാണെങ്കിൽ എന്താണ് സെയിം തന്നെ, വീണ്ടും സെയിം തന്നെയായിട്ട് വന്നു. ഓക്കെ, അങ്ങനെ ഓരോന്നും നോക്കുമ്പോൾ അടുത്ത എന്താണ് Hൽ നിന്ന് Hലോട്ട് തന്നെ, എന്ന് വെച്ചാൽ സെയിം തന്നെ വന്നു, കറക്റ്റ് ആയിട്ടുള്ള സെയിം തന്നെ വന്നു. ദെൻ അടുത്തെന്ന് പറഞ്ഞാൽ ഇവിടെ എന്താണ് ഒരു +5, ഇത് വീണ്ടും സെയിം തന്നെ, ആൻഡ് ദിസ് ഇസ് എന്താണ് -5. സോ ഓൾട്ടർനേറ്റ് ആയിട്ട് +5ഉം -5ഉം സെയിം എന്നുള്ള രീതിയിലാണ് വന്നേക്കുന്നത്. സോ നെക്സ്റ്റ് നോക്കുവാണെങ്കിൽ നെക്സ്റ്റ് എന്താണ് ഇതെന്ന് പറഞ്ഞാൽ +5, ഇത് വീണ്ടും സെയിം തന്നെ വന്നു. ദെൻ ഇവിടെ എന്താണ് -5 ആൻഡ് ഇവിടെ വീണ്ടും എന്താണ് സെയിം തന്നെ വന്നു. അപ്പോൾ അടുത്ത എന്തായിരിക്കും, അടുത്തെന്ന് പറഞ്ഞാൽ M, ദാറ്റ് ഈസ് എമ്മിൽ നിന്ന് എന്താണ് ഒരു +5 അല്ലേ. ദാറ്റ് ഈസ് 13 ആണെങ്കിൽ +5 എത്രയാണ് 18 വരും. ദെൻ അത് കഴിഞ്ഞിട്ട് എന്താണ് Q വരുമ്പോൾ അത് സെയിം തന്നെ ആയിരിക്കും, സെയിം തന്നെ വരുമ്പോൾ വീണ്ടും Q തന്നെ, ദാറ്റ് ഈസ് RQ വരുന്ന ഏതുണ്ട് RQLK, ദാറ്റ് ഈസ് 2, ഓപ്ഷൻ 2 ആണ് കറക്റ്റ് ആയിട്ടുള്ള ആൻസർ. എല്ലാം ചെയ്ത് നോക്കേണ്ട ആവശ്യമില്ല, നമുക്ക് ആ ഒരു പാറ്റേൺ കിട്ടിയാൽ ഫസ്റ്റ് 2 നമ്പേഴ്സ് മാത്രം നോക്കിയാൽ മതി. സോ ഇതെന്ന് വെച്ചാൽ ഒരു +5 ദെൻ സെയിം -5 സെയിം എന്നുള്ള രീതിയിൽ പോയേക്കുവാണ്. അത് ഓൾട്ടർനേറ്റ് ആയിട്ട് ചേഞ്ച് ചെയ്തുകൊണ്ടേ ഇരിക്കുവാണ്. സോ ഇതൊരു നല്ല ലെവലുള്ള ക്വസ്റ്റ്യൻ ആണ്. ചെയ്തു കിട്ടിയെന്ന് വിചാരിക്കുന്നു. നമുക്ക് നെക്സ്റ്റ് ക്വസ്റ്റ്യനിലേക്ക് പോകാം. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ എന്താണ് ലിബിയ ട്രിപ്പോളി എന്നാൽ അയർലൻഡ് എന്താണെന്നാണ്. സോ ഇങ്ങനെയുള്ള ക്വസ്റ്റ്യൻസ് എല്ലാം എന്താണ് ജനറൽ അവയർനെസ്സും കൂടെ ചേർന്ന് വരുന്നതാണ്. സോ ഇവിടെ നമുക്ക് കുറച്ച് ജനറൽ അവയർനെസ് ടോപ്പിക്കും കൂടെ വയ്ക്കാൻ പറ്റും. സോ ഇവിടെ നോക്കുവാണെങ്കിൽ ട്രിപ്പോളി ആൻഡ് ലിബിയ എന്നാണ് അല്ലേ. ലിബിയ എന്ന് പറഞ്ഞാൽ എന്താണ്, ദാറ്റ് ഈസ് ലിബിയയുടെ ക്യാപിറ്റലാണ് ട്രിപ്പോളി എന്ന് പറയുന്നത്. ട്രിപ്പോളി ഈസ് ദ ക്യാപിറ്റൽ ഓഫ് ലിബിയ. ലിബിയയുടെ ക്യാപിറ്റലാണ് എന്ത് ട്രിപ്പോളി എന്ന് പറയുന്നത് അല്ലേ. ട്രിപ്പോളി ഈസ് ദ ക്യാപിറ്റൽ ഓഫ് ലിബിയ. എന്നാൽ അയർലൻഡിൻ്റെ ക്യാപിറ്റൽ ഏതാണ്, അയർലൻഡിൻ്റെ ക്യാപിറ്റൽ എന്ന് പറഞ്ഞാൽ ഡബ്ലിൻ ആണ്, ദാറ്റ് ഈസ് DUBLIN, ദാറ്റ് ഈസ് ഓപ്ഷൻ 2. ഡബ്ലിൻ ആണ് അയർലൻഡിൻ്റെ ക്യാപിറ്റൽ എന്ന് പറഞ്ഞത്. സോ ഇവിടെ വേറെ രണ്ടെന്നും പറഞ്ഞിട്ടുണ്ട്, ദാറ്റ് ഈസ് ഓസ്ലോ എന്ന് പറയുന്നത് ഏതിൻ്റെ ക്യാപിറ്റലാണ്, ഓസ്ലോ എന്ന് പറയുന്നത് ഇറ്റ്സ് നോർവേയുടെ ക്യാപിറ്റലാണ്, നോർവേയുടെ ക്യാപിറ്റലാണ്. അതേപോലെ മാഡ്രിഡ് എന്ന് പറഞ്ഞാൽ നമുക്കറിയാം, നമുക്ക് ഭയങ്കരമായിട്ട് അറിയുന്ന മാഡ്രിഡ് എന്ന് പറഞ്ഞാൽ എന്താണ് സ്പെയിൻ്റെ ക്യാപിറ്റലാണ്. ഇറ്റ്സ് സ്പെയിൻ്റെ ക്യാപിറ്റലാണ് എന്ത് മാഡ്രിഡ് എന്ന് പറയുന്നത് സ്പെയിൻ്റെ ക്യാപിറ്റലാണ്. സോ നമുക്ക് നെക്സ്റ്റ് ഒരു ക്വസ്റ്റ്യനിലോട്ട് പോകാം. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ എന്താണ് നമ്പർ അനലോജിയിൽ വരുന്നതാണ്. 45, 9, 3, 12, 122, 10 ആൻഡ് 6. ദെൻ എന്താണ് 116, 6 ആൻഡ് ക്വസ്റ്റ്യൻ മാർക്ക് എന്നാണ് കിടക്കുന്നത്. സോ ഇതിൽ ഏതാണ് കറക്റ്റ് ആയിട്ട് വരുന്നതെന്നാണ്.
സോ ഒന്നുകിൽ നിങ്ങൾ എന്താണ് കോളം വൈസ് പോവുക അല്ലെങ്കിൽ റോ വൈസ്. ആദ്യമേ അതാണ് നമ്മൾ കണ്ടുപിടിക്കേണ്ടത്. സോ ഒരു 30 സെക്കൻഡ് ടൈം തരാം, നിങ്ങളൊന്ന് വെച്ച് ചെയ്ത് നോക്കും. സോ ഇവിടെ എന്താണെന്ന് വെച്ചാൽ 45, 9, 3 എന്നാണ് അല്ലേ. സോ ഇവിടെ നോക്കിയപ്പോൾ എനിക്കിതിൻ്റെ ഒന്നെങ്കിൽ ഏതാണ് ഫസ്റ്റ്ലി എടുക്കേണ്ടതെന്ന് കണ്ടുപിടിക്കണം. ഇവിടെ കോളം എടുക്കാൻ പറ്റുമോ? ഇല്ല, കാരണം എന്താണ്, എല്ലാം വലിയ സംഖ്യകളാണ്. സോ ഇവിടെ എന്തായിരിക്കും, റോ ടൈപ്പ് ആയിരിക്കും പോകുന്നത്. സോ ഫസ്റ്റ്ലി റോ ആണോ കോളം ആണോ എന്ന് ഫസ്റ്റ്ലി തിങ്ക് ചെയ്യുക. then അത് കഴിഞ്ഞിട്ട് ഇത് എങ്ങനെയാണ് പോയേക്കുന്നതെന്ന് പറഞ്ഞാൽ സെക്കൻഡ് നമ്പറിൻ്റെ സ്ക്വയർ പ്ലസ് തേർഡ് നമ്പറിൻ്റെ സ്ക്വയർ ഡിവൈഡ് ബൈ 2 അതാണ് എന്ത് ഫസ്റ്റ് നമ്പർ എന്ന് പറയുന്നത്. ദാറ്റ് ഈസ് സെക്കൻഡ് നമ്പറിൻ്റെ സ്ക്വയർ എത്രയാണ്? 9ൻ്റെ സ്ക്വയർ ദാറ്റ് ഈസ് 81. 81 പ്ലസ് 3യുടെ സ്ക്വയർ എത്രയാണ്? ദാറ്റ് ഈസ് 9. ദാറ്റ് ഈസ് അതെന്ന് വെച്ചാൽ 90 ഡിവൈഡ് ബൈ 2 അതല്ലേ 45. സോ ആ രീതിയിൽ തന്നെയാണ് അടുത്തതും പോയേക്കുന്നത്. 10ൻ്റെ സ്ക്വയർ പ്ലസ് 12ൻ്റെ സ്ക്വയർ ഡിവൈഡ് ബൈ 2. അങ്ങനെയാണെങ്കിൽ ഈ ഇതെന്ന് പറഞ്ഞാൽ 6 സ്ക്വയർ പ്ലസ് ഏതോ ഒരു ടേം എക്സ് സ്ക്വയർ ഡിവൈഡ് ബൈ 2 ആണ് എത്രയും 116. അപ്പോൾ 6 സ്ക്വയർ പ്ലസ് എക്സ് സ്ക്വയർ എന്ന് പറഞ്ഞാൽ 232 ആണ്. അപ്പോൾ എക്സ് സ്ക്വയർ എന്ന് പറഞ്ഞാൽ നമുക്ക് എത്ര കിട്ടും? 232 മൈനസ് 36 വിച്ച് ഈസ് 196. 196 ഏതിൻ്റെ സ്ക്വയർ ആണ്? 14ൻ്റെ സ്ക്വയർ ആണ് 196 എന്ന് വെച്ചാൽ. സോ ഓപ്ഷൻ 4 14ൻ്റെ സ്ക്വയർ ആണ് 196 എന്ന് പറയുന്നത്. സോ നമുക്ക് നെക്സ്റ്റ് ഒരു ക്വസ്റ്റ്യനിലേക്ക് പോകാം. Pointing to a girl in a college poster, Deepika said, "She is my mother-in-law's only son's niece. How is the girl and mother related to Deepika?" എന്നാണ് ചോദിച്ചിരിക്കുന്നത്. സോ ഇതൊരു കോഡിങ്ങും അതേപോലെ തന്നെ ബ്ലഡ് റിലേഷനും കൂടെ ചേർന്നിട്ട് വരുന്നതാണ്. സോ ആ ഒരു രീതി ഇതൊരു ബ്ലഡ് റിലേഷൻ ക്വസ്റ്റ്യൻ ആണ് പോയിന്റിങ് ടു വരുന്നത്. സോ ആ പോയിന്റിങ് ടു വരുമ്പോൾ എങ്ങനെ ചെയ്യണമെന്ന് നേരത്തെ പറഞ്ഞിട്ടുണ്ട്, ജസ്റ്റ് ഒന്ന് ചെയ്ത് നോക്കുക. സോ ഇവിടെ എന്താണെന്ന് വെച്ചാൽ പോയിന്റിങ് ടു എ പോസ്റ്റർ. ദീപിക പറയുന്നത് നമ്മൾ ആദ്യമേ എന്താ കണ്ടുപിടിക്കേണ്ടത്? മൈ ഇവിടെ ഏതാണെന്നാണ്. സോ ഇവിടെ നോക്കുമ്പോൾ ദീപിക മൈ കഴിഞ്ഞിട്ട് എന്താണ്? മൈ മദർ ഇൻ ലോസ് എന്ന് വെച്ചാൽ ദീപികയുടെ ഹസ്ബൻഡിൻ്റെ അമ്മ, ദാറ്റ് ഈസ് മദർ ഇൻ ലോ, ഹസ്ബൻഡിൻ്റെ അമ്മ അല്ലേ. ഷീസ് മൈ മദർ ഇൻ ലോസ് ഒൺലി സൺ. മദർ ഇൻ ലോ എന്ന് പറഞ്ഞാൽ എന്താ? ഹസ്ബൻഡിൻ്റെ അമ്മ. ഒൺലി സൺ എന്ന് പറഞ്ഞാൽ വീണ്ടും നമ്മൾ എവിടെ എത്തി? ഹസ്ബൻഡിൻ്റെ അവിടെ എത്തി. ഇനി എന്താണ്? ഒൺലി സൺസ് നീസ് എന്നാണ് പറഞ്ഞത്. നീസ് എന്ന് പറഞ്ഞാൽ എന്താണ്? ദാറ്റ് ഈസ് അനന്തരവൾ എന്നാണ്. ദാറ്റ് ഈസ് സിസ്റ്ററിൻ്റെ മോൾ എന്ന രീതിയിലാണ് വരുന്നത്. സോ അവിടെ നോക്കുമ്പോൾ എങ്ങനെയാണ് ആ ഗേളിൻ്റെ അമ്മ, ഇപ്പം ഗേൾ എന്ന് പറഞ്ഞാൽ ഇതാണ് ഗേളിൻ്റെ മദർ എന്ന് പറയുന്നത് റിലേറ്റഡ് ടു ദീപിക എന്നാണ്. ഗേളിൻ്റെ മദർ എന്ന് പറയുന്നത് ആരാണ്? ഗേളിൻ്റെ മദർ ദീപികയുടെ ഹസ്ബൻഡ് ആരാണ്? സിസ്റ്റർ ആയിട്ട് വരും അല്ലേ. സോ ഗേളിൻ്റെ മദർ എന്ന് പറയുന്നത് സിസ്റ്റർ ആണ്. ദാറ്റ് ഈസ് ഇത് രണ്ടും കൂടെ ചെയ്യുന്ന ആണ് ദീപികയുടെ സിസ്റ്റർ ഇൻ ലോ ആണ്. ദാറ്റ് ഈസ് ഈ പേഴ്സൺ ആണ് നമുക്ക് കണ്ടുപിടിക്കേണ്ടത്, ഈ എക്സ് എന്ന് പറയുന്നത്. സോ എക്സ് എന്ന് പറയുന്നത് ആരാണ് ഇവിടെ? സിസ്റ്റർ ഇൻ ലോ ആണ്, ദീപികയുടെ സിസ്റ്റർ ഇൻ ലോ ആണ്. സോ നമുക്ക് നെക്സ്റ്റ് ഒരു ക്വസ്റ്റ്യനിലേക്ക് പോകാം. നെക്സ്റ്റ് എന്ന് പറയുന്നത് വരാൻഡ റൈസിൻ്റെ ഒരു 6 ലെവൽ പ്രാക്ടീസ് മെത്തേഡാണ്. ഈ ഒരു 6 ലെവൽ പ്രാക്ടീസ് മെത്തേഡിൽ ഫസ്റ്റ് ഒരു ക്ലാസ്, then ഒരു സർക്കിൾ സെഷൻ, ഒരു എക്സ്ട്രീം സർക്കിൾ, ഒരു സൂപ്പർ ബാച്ച്, ഒരു റിപ്പ് സെഷൻ ആൻഡ് ഒരു മോക്ക് ഇൻ്റർവ്യൂ. സോ ഈ ഒരു 6 ലെവൽ കഴിഞ്ഞിട്ട് ഓരോ ഇൻഡിവിജ്വൽ സ്റ്റുഡൻസും ഈ ഒരു 6 ലെവൽ കടന്നാണ്. നമുക്ക് ഓൺലൈൻ ആൻഡ് ഓഫ്ലൈൻ ബാച്ചസ് അവൈലബിൾ ഉണ്ട്. അഡ്മിഷൻ ഡീറ്റെയിൽസിന് വേണ്ടിയിട്ട് ഈ 2 നമ്പേഴ്സിലേക്കും കോൺടാക്ട് ചെയ്യാം. അടുത്ത വരുന്നത് വീണ്ടും ഒരു നമ്പർ അനലോജി. കാരണം നമ്പർ അനലോജി കൂടുതൽ വരുന്നത് നമുക്ക് ഏറ്റവും കൂടുതൽ ട്രിക്കി ആയിട്ട് വരുന്നത് എപ്പോഴും നമ്പർ സീരീസ് ആയിരിക്കും. സോ അതാണ് നമുക്ക് എപ്പോഴും നെഗറ്റീവ് അടിക്കാനും അതേപോലെ നമ്മൾ വിടാനും ചാൻസ് ഉള്ളത്. അതുകൊണ്ടാണ് ഈ ഒരു സീരീസിൽ കുറച്ച് കൂടുതൽ നമ്പർ സീരീസ് ക്വസ്റ്റ്യൻസ് പല രീതിയിൽ നമുക്ക് ലോജിക്ക് വരുന്നത് കൊണ്ടാണ് തന്നേക്കുന്നത്. സോ ഒന്ന് ചെയ്തു നോക്കാൻ ശ്രമിക്കാം. സോ ഇതെന്ന് പറഞ്ഞാൽ 23, 32, 16, 3, 4 and 5 and 72, 132 and എന്നാണ് വന്നേക്കുന്നത്. സോ ഈ ഒരു മെത്തേഡിൽ ചെയ്യുന്നത് എങ്ങനെയാണ്? 23, 32, 16, 3, 4, 5 and 72, 132 and ഇവിടെ നോക്കുകയാണെങ്കിൽ നമുക്ക് ഒന്നെങ്കിൽ സീരീസ് അല്ലെങ്കിൽ എന്താണ് കോളമാണ് എടുക്കേണ്ടത്. സോ നമ്മൾ ഫസ്റ്റ്ലി ഏതാണ് എടുക്കേണ്ടതെന്ന് ഫസ്റ്റ് നോക്കുക. നമ്മളപ്പോൾ എന്ത് ചെയ്യുന്നു?
കോളം എടുക്കുന്നു. കാരണം എന്താണ്, സീരീസ് നോക്കുകയാണ് അല്ലെങ്കിൽ റോ നോക്കുകയാണെങ്കിൽ 23, 32 ആൻഡ് 16 നോക്കുകയാണെങ്കിൽ അതിനൊരു പാറ്റേൺ ഇല്ല. കാരണം അത് എന്താണ്, വലിയ സംഖ്യകൾ കുറച്ച് വന്നേക്കാണ്, ഒരു ബന്ധമില്ലാതെ വരും. പക്ഷെ ഇവിടെ കോളം എടുക്കുകയാണെങ്കിൽ 23, 3 ആൻഡ് 72 എടുക്കുകയാണെങ്കിൽ ഇവിടെ എന്തൊക്കെയാണ്, ദാറ്റ് ഈസ് നമ്മളെന്താ ഈ 23, 3 ആൻഡ് 72, 23യുടെ ടേബിൾ 23 ഇൻറ്റു എന്താണ് 4 ആണല്ലേ 72 എന്ന് പറയുന്നത്. സോ നമ്മളിത് എങ്ങനെ കണ്ടുപിടിക്കുന്നു എന്ന് പറഞ്ഞാൽ ഫസ്റ്റ് നമ്പർ ഇൻറ്റു സെക്കൻഡ് നമ്പർ പ്ലസ് 2. ഫസ്റ്റ് നമ്പർ ഇൻറ്റു സെക്കൻഡ് നമ്പർ പ്ലസ് 2. അതെങ്ങനെയാണെന്ന് വെച്ചാൽ ഫസ്റ്റ് നമ്പർ എന്ന് വെച്ചാൽ എന്താണ് 23 ആണ് അല്ലേ, ഇൻറ്റു 3 ദാറ്റ് ഈസ് ഈക്വൽ ടു എത്രയാണ് 69 പ്ലസ് എന്താണ് സെക്കൻഡ് നമ്പർ എന്ന് പറഞ്ഞാൽ 3 ആണല്ലേ, എത്രയാണ് 69 പ്ലസ് 3 72 ആണ് കറക്റ്റ് ആയിട്ടുള്ള ആൻസർ 72. അപ്പോൾ നമുക്ക് ഇതിൻ്റെ ആൻസർ 72 വന്നു. അടുത്ത അങ്ങനെ ചെയ്യുവാണെങ്കിൽ 16, 5 ഡാഷ് എന്നാണ്. സോ അവിടെ എന്താണ് ഫസ്റ്റ് നമ്പർ എന്ന് പറഞ്ഞാൽ 16 ആണ്, ഇൻറ്റു എന്താണ് സെക്കൻഡ് നമ്പർ ഇറ്റ്സ് 5, 16 ഇൻറ്റു 5 പ്ലസ് എന്താണ് വീണ്ടും സെക്കൻഡ് നമ്പർ ആഡ് ചെയ്യുക. അതായത് 16 ഇൻറ്റു 5 എന്ന് പറഞ്ഞാൽ എന്താ 80 പ്ലസ് 5 എന്ന് പറഞ്ഞാൽ എത്രയാണ് 85. സോ കറക്റ്റ് ആൻസർ എത്രയാണ് 85 വന്നു. ദാറ്റ് ഈസ് ഈ ഒരു ക്വസ്റ്റ്യൻ്റെ ആൻസർ എന്താണ് 85. നമുക്ക് നെക്സ്റ്റ് ഒരു ക്വസ്റ്റ്യനിലേക്ക് പോകാം. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ എന്താണ് 19 ജൂലൈ 2000 എന്ന് പറഞ്ഞാൽ വെനസ്ഡേ ആണ്. സോ അങ്ങനെയാണെങ്കിൽ എന്താ വാട്ട് വിൽ ബി ദ ഡേ ഓഫ് ദ വീക്ക് 15 ജൂൺ 2012 എന്നാണ്. 15 ജൂൺ 2012 ഏതൊരു ഇതിലാണെന്നാണ്. സോ ഞാൻ ഇവിടുത്തെ ഒരു കലണ്ടർ ക്വസ്റ്റ്യൻ ആണ്, നിങ്ങൾ ജസ്റ്റ് ഒന്ന് ചെയ്ത് നോക്കാൻ ശ്രമിക്കുക. സോ ഇവിടെ ആദ്യമേ ചെയ്യേണ്ടത് എന്താണ്, നമ്പർ ഓഫ് ഓഡ് ഡേയ്സ് കണ്ടുപിടിക്കേണ്ടതാണ്. നമ്മുടെ കലണ്ടറിൻ്റെ സീരീസ് നമ്മൾ പോയിട്ടുണ്ട്. സോ നിങ്ങൾക്ക് അറിയാത്തവരാണെങ്കിൽ അതൊന്ന് ജസ്റ്റ് ഒന്ന് എടുത്ത് കണ്ട് നോക്കിയിട്ട് വരിക. സോ എന്തായാലും കോൺസെപ്റ്റ് ഒന്നും കൂടെ പറയാം. 19 ജൂലൈ 2000 എന്നാണ്. സോ 19 ജൂലൈ 2000 എന്ന് പറയുന്നത് റെഫറൻസ് പോയിന്റ് തന്നിട്ടുള്ളതാണ്, അത് വെനസ്ഡേ ആണ് അല്ലേ, വെനസ്ഡേ ആണ്. എന്നാൽ അപ്പോൾ തന്നെ നമുക്ക് 19 ജൂലൈ 2012 എത്ര ആണെന്ന് കണ്ടുപിടിക്കാൻ പറ്റും. 19 ജൂലൈ 2012 എത്രയാണെന്ന് നമുക്ക് വേണമെങ്കിൽ അതിൽ നിന്ന് കണ്ടുപിടിക്കാൻ പറ്റും. സോ അത് നോക്കുവാണെങ്കിൽ 19 ജൂലൈ 2000 എന്ന് പറഞ്ഞാൽ വെനസ്ഡേ ആണ്. ഇത് തമ്മിൽ 12 വർഷം ഗ്യാപ്പ് ഉണ്ട് അല്ലേ, ഇയേഴ്സ്. 12 ഇയേഴ്സിനെ ഞാൻ രണ്ടായിട്ട് സ്പ്ലിറ്റ് ചെയ്യുകയാണ്. 12 ഇയേഴ്സ് എന്ന് പറയുന്നത് ആദ്യമേ എത്രയാണ് 3 ലീപ്പ് ഇയേഴ്സും 9 നോൺ ലീപ്പ് ഇയറും എന്ന് വെച്ചാൽ സാധാരണ ഇയേഴ്സും തരുന്നിട്ടുള്ളതാണ്. ലീപ്പ് ഇയർ കണ്ടുപിടിക്കാൻ എങ്ങനെയാണ്, ലീപ്പ് ഇയർ എന്ന് പറയുന്നത് നമ്പർ ഓഫ് ഇയേഴ്സ് ഡിവൈഡഡ് ബൈ 4 ആണ്, വിച്ച് ഇസ് ഈക്വൽ ടു 3. 3 ലീപ്പ് ഇയറും 9 നോൺ ലീപ്പ് ഇയറും ആണ്. ലീപ്പ് ഇയർ ആകുമ്പോൾ എന്താണ് 2 ഓഡ് ഡേയ്സ് കാണും. ലീപ്പ് ഇയേഴ്സിന് എത്ര ഓഡ് ഡേയ്സ് ഉണ്ട്, 2 ഓഡ് ഡേയ്സ് ഉണ്ട്. അങ്ങനെ 3 ലീപ്പ് ഇയർ ആണെങ്കിൽ 6 ഓഡ് ഡേ, ഇവിടെ ആണെങ്കിൽ 1. സോ 9ഉം 6ഉം ആണ്. ഇത് രണ്ടും കൂടെ ആഡ് ചെയ്യുമ്പോൾ എത്രയാണ് വരുന്നത്, 15 ഓഡ് ഡേയ്സ് എന്നാണ് വരുന്നത്. 15 ഓഡ് ഡേയ്സിനെ നമ്മൾ എന്ത് ചെയ്യണം, ഡിവൈഡ് ബൈ 7. അപ്പോൾ കിട്ടുന്ന റിമൈൻഡർ എത്രയാണ്, ഇറ്റ്സ് 1. റിമൈൻഡർ എന്ന് പറഞ്ഞാൽ ഇവിടെ 1 വന്നു. അപ്പോൾ റിമൈൻഡർ 1 ആണെങ്കിൽ 19 ജൂലൈ 2000 വെനസ്ഡേ ആണെങ്കിൽ അപ്പോൾ 19 ജൂലൈ 2012 എന്താണ് വെനസ്ഡേ പ്ലസ് 1 വന്നു, വിച്ച് ഇസ് ഈക്വൽ ടു തേഴ്സ്ഡേ. സോ ഫസ്റ്റ് സ്റ്റെപ്പ് എന്ന് പറയുന്നത് 19 ജൂലൈ 2012 ഏതാണെന്ന് കണ്ടുപിടിക്കാനാണ്. 19 ജൂലൈ 2012 എന്ന് പറയുന്നത് എന്താണ്, അവിടെ തേഴ്സ്ഡേ വന്നു. ഇനി അടുത്ത് എന്താണ് 15 ജൂലൈ 2012 ആണ് നമുക്ക് കണ്ടുപിടിക്കേണ്ടത്. സോ 19 ജൂലൈ 2012 മുതൽ 15 ജൂലൈ 2012 വരെ എത്രയുണ്ടെന്ന് ആദ്യമേ കണ്ടുപിടിക്കണം. സോ നമ്മൾ അടുത്ത സ്റ്റെപ്പ് പോവുകയാണ്. അടുത്ത സ്റ്റെപ്പ് എന്ന് പറയുന്നത് 19 ജൂലൈ 2012 15 ജൂലൈ 2000 എന്താണ് 12 വരെ. സോ ആ രീതിയിൽ പോവുകയാണെങ്കിൽ 15 ജൂൺ 2000 എത്രയാണ് 12ഉം 19 ജൂലൈ 2012 തമ്മിൽ എത്ര ദിവസം ഗ്യാപ്പ് ഉണ്ടെന്ന് നോക്കാം അല്ലേ. എത്ര ദിവസം ഗ്യാപ്പ് ഉണ്ട്, 34 ദിവസം
ഗ്യാപ്പ് ഉണ്ട്, 34 ഡേയ്സിൻ്റെ ഗ്യാപ്പ് ഉണ്ട്. സോ 34 ഡേയ്സ് ആകുമ്പോൾ നമ്മൾ എന്ത് ചെയ്യുക, 34 ഡിവൈഡഡ് ബൈ അവിടെ എന്താ 7 ചെയ്യുക, ഇസ് ഈക്വൽ ടു എത്രയാണ് അവിടെ വരുന്നത് 28, ദെൻ 28 പ്ലസ് 6, 6 ദിവസം എന്നാണ് എടുക്കുന്നത്, 6 റിമൈൻഡർ വരുന്നത്. പക്ഷേ ശ്രദ്ധിക്കേണ്ട കാര്യം ഇവിടെ ആഡ് ചെയ്യുകയല്ല, ഇവിടെ മൈനസ് ചെയ്യുകയാണ് ചെയ്യേണ്ടത്. കാരണം നമ്മൾ തിരിച്ച് വരികയാണ്, 19 ജൂലൈ 2012 നിന്ന് 15 ജൂലൈയിലേക്ക് എത്തുകയാണ്. സോ അവിടെ എന്താണ് മൈനസ് ചെയ്യണം, ദാറ്റ് ഈസ് തേഴ്സ്ഡേയുടെ കൂടെ എന്ത് മൈനസ് ചെയ്യണം, 6 മൈനസ് ചെയ്യണം അല്ലേ, തേഴ്സ്ഡേയുടെ കൂടെ 6 മൈനസ് ചെയ്യണം. സോ അങ്ങനെ മൈനസ് ചെയ്ത് വരുമ്പോൾ ഏതാണ് കിട്ടുന്നത്, ഇറ്റ്സ് ഫ്രൈഡേ ആണ് അല്ലേ, ഫ്രൈഡേ ആണ് നമുക്ക്. സോ ഫ്രൈഡേ എന്ന് പറയുന്നത് എന്താണ്, നമുക്ക് ആൻസർ എന്താ കിട്ടുന്നത്, ഫ്രൈഡേ, ദാറ്റ് ഈസ് 15 ജൂൺ 2012 എന്ന് പറയുന്നത് എന്താണ് നമുക്ക് കിട്ടുന്നത്, ഫ്രൈഡേ ആണ്. നമുക്ക് നെക്സ്റ്റ് ക്വസ്റ്റ്യനിലേക്ക് ചെയ്യാം. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത് നോ ഡോർ ഈസ് എ വിൻഡോ, നോ റാക്ക് ഈസ് എ ഡോർ, ഓൾ കബോർഡ്സ് ആർ വിൻഡോസ് എന്നാണ് പറഞ്ഞേക്കുന്നത് അല്ലേ. സോ എന്നാൽ കൺക്ലൂഷൻസ് രണ്ടെണ്ണം തന്നിട്ടുണ്ട്, 2 സ്റ്റേറ്റ്മെൻറ്റ്സ് തന്നിട്ടുണ്ട്, അതേപോലെ കൺക്ലൂഷൻസും തന്നിട്ടുണ്ട്. സോ ഇവിടെ നോക്കുമ്പോൾ നോ ഡോർ ഈസ് എ വിൻഡോ അല്ലേ, ഒരു ഡോറും വിൻഡോ അല്ല. പിന്നെന്താണ്, നോ റാക്ക് ഈസ് എ ഡോർ, ഒരു റാക്കും ഡോറല്ല. ഓൾ കബോർഡ്സ് ആർ വിൻഡോ, എല്ലാ കബോർഡ്സും എന്താണ്, വിൻഡോ ആണല്ലേ. സോ അത് എല്ലാ കബോർഡ്സും വിൻഡോ ആണെന്നും പറഞ്ഞിട്ടുണ്ട്. എന്നാൽ സം കബോർഡ്സ് ആർ റാക്സ്, കം കബോർഡ്സ് റാക്കാണ്, നമുക്ക് ഇവിടുന്ന് ഡയറക്റ്റ് ഇത് പറയാൻ പറ്റില്ല. സോ അത് തെറ്റായിട്ടുള്ള ഇതാണ്. നോ കബോർഡ് ഈസ് ഡോർ, അത് കറക്റ്റ് ആയിട്ടല്ലേ, നോ കബോർഡ് ഡോർ ആണ്, കറക്റ്റ് ആണ്. നോ റാക്ക് ഈസ് എ വിൻഡോ, നോ റാക്ക് ഈസ് എ വിൻഡോ എന്ന് പറയുന്നത് നമുക്ക് ഇവിടുന്ന് കണ്ടുപിടിക്കാൻ പറ്റില്ല. സോ ഏതാണ്, ഒൺലി കൺക്ലൂഷൻ 2 ആണ് ഫോളോ ചെയ്യുന്നത്. അപ്പോൾ ഒൺലി കൺക്ലൂഷൻ 2 ഫോളോ ചെയ്യുന്നതാണ് ഓപ്ഷൻ 3, ഒൺലി കൺക്ലൂഷൻ 2 ആണ് ഇവിടെ ഫോളോ ചെയ്തത്. സോ ഈ ഒരു ക്വസ്റ്റ്യനോടുകൂടി ഈ ഒരു സീരീസിൻ്റെ ഒരു 8 ക്വസ്റ്റ്യൻസ് നിങ്ങൾക്ക് എന്താണ് കുറച്ച് ടഫായിട്ടുള്ള, കുറച്ച് ടഫും നമുക്ക് ചോദിക്കുന്ന ക്വസ്റ്റ്യൻസ് പ്രീവിയസ് ഇയർ ആണ് തന്നിട്ടുള്ളത്. സോ ഈ ഒരു ഇതിൽ കുറച്ച് ഐഡിയാസ് നിങ്ങൾക്ക് കിട്ടിക്കാണും. ഇത് വെച്ചിട്ട് ഈ 30 സെക്കൻഡ് ഉള്ളിൽ നിങ്ങൾക്ക് ഓരോ ക്വസ്റ്റ്യൻസും ചെയ്യാൻ പറ്റുമെങ്കിൽ നിങ്ങൾ കുറച്ചും കൂടെ നിങ്ങളുടെ ഗോളിന് അടുത്താണ്. സോ ആ രീതിയിൽ പോവാം. സോ ഈ ഒരു ക്വസ്റ്റ്യനോടുകൂടി നമ്മുടെ ഈ ഒരു സീരീസ് അവസാനിക്കുകയാണ്. സോ ഇന്നത്തെ സെഷൻ എല്ലാവർക്കും മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. താങ്ക് യു വെരി മച്ച്.